സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം സഭയിൽ നവീകരണം ആവശ്യമാണെന്ന് പ്രതിഷേധിച്ചുകൊണ്ട് പടിയിറങ്ങിയപ്പോൾ സഭയിൽ യഥാർത്ഥ നവീകരണത്തിനു വേണ്ടി അശ്രാന്തം പരിശ്രമിച്ച ഒരു വിശുദ്ധന്റെ തിരുനാളാണിന്ന്. വിശുദ്ധ ചാൾസ് ബൊറോമിയോ. 16th century നടന്ന നിർണായകമായ ത്രന്തോസ് സുവനഹദോസിന്റെ മുഖ്യശില്പികളിൽ ഒരാൾ ഇദ്ദേഹമാണ്. സിവിൽ നിയമത്തിലും സഭാനിയമത്തിലും പാണ്ഡിത്യമുണ്ടായിരുന്ന വിശുദ്ധൻ പക്ഷേ യഥാർത്ഥ നവീകരണത്തിന്റെ വഴികൾ പറഞ്ഞു തരുന്നത് നൈയാമികമായ വീഥികളിലൂടെയല്ല, സുവിശേഷാനുസൃതമായ നവീകരണത്തിലൂടെയാണ്. ഓരോ ഹൃദയത്തിലും പരിവർത്തനമുളവാകാതെ സഭയിലും സമൂഹത്തിലും നവീകരണം യാഥാർത്ഥ്യമാകില്ല എന്നും വിശുദ്ധൻ പഠിപ്പിക്കുന്നു. വിശുദ്ധന്റെ പ്രസിദ്ധമായ മൊഴികളിലൊന്ന് ഇങ്ങനെയാണ്: സ്നേഹം ആർക്കും ഒരു നഷ്ടവും വരുത്തുന്നില്ല, എന്നാൽ സ്നേഹം കൂടാതെ ആർക്കും രക്ഷപ്രാപിക്കാനുമാകില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ റോമർ കെഴുതിയ ലേഖനത്തിലൂടെ ശ്ലീഹ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ധ്യാനിക്കാൻ ഇത് നമ്മെ ഒന്നുകൂടി ക്ഷണിക്കുകയാണ്. ദൈവിക ശുശ്രൂഷയിൽ മികവുറ്റതാകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓരോ ദിവസവും പുത്തൻ ഉണർവോടെ പെരുമാറണം. ദൈവസാന്നിധ്യത്തിനു വേണ്ടി അദമ്യമായി ദാഹിക്കണം. ദൈവമഹത്വമല്ലാതെ മറ്റൊരു മുൻഗണനയും ഉണ്ടാകുകയും ചെയ്യരുത്, വിശുദ്ധ ബൊറോമിയോ ഓർമ്മിപ്പിക്കുന്നു. പുത്തൻ ഉണർവ്, അദമ്യമായ ദാഹം, ദൈവത്തിനുള്ള പ്രഥമ ഗണന, ഇതൊക്കെ തന്നെയാണ് ഇന്ന് തിരുവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതും. റോമർ 14:7-12 വരെയാണ് ഇന്ന്. ആരെയും വിധിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശ്ലീഹ അധ്യായം ആരംഭിക്കുന്നു. വിശ്വാസത്തിൽ ആഴമില്ലാത്തവർക്ക് ആഴമുള്ളവരോട് ഒരു വിമർശനാത്മക മനോഭാവം കാണും, ജഡ്ജ്മെന്റ്. വിശ്വാസത്തിൽ ആഴമുണ്ടെന്ന് കരുതുന്നവർക്കോ ആഴമില്ലാത്തവരോട് ഒരു അവഗണനയും കാണും, ഡിസ്ഡെയിൻ. ശ്ലീഹ പറയുകയാണ് രണ്ടും വേണ്ട, കാരണം നിങ്ങളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ആഡൽഫോയ്. വിശ്വാസത്തിലെ ബലവും ബലക്കുറവും ക്രിസ്തുവിനെ സംബന്ധിച്ച് ഒരുവൻ പുലർത്തുന്ന ബോധ്യങ്ങളുടെ കൺവിക്ഷൻസ് ആഴത്തെ കുറിക്കുന്ന പ്രയോഗങ്ങളാണ്. ചിലർക്ക് ക്രിസ്തു എന്നൊരു ഉത്തരം മാത്രം പോരാതെ വരുന്നു, വിശ്വാസത്തിൽ അല്പം ബലക്ഷയമുള്ളതുകൊണ്ട്. പക്ഷേ അങ്ങനെയുള്ളവരോടും വിശ്വാസത്തിൽ അവർ ബലപ്പെട്ടു വരുവോളം ക്ഷമ കാണിക്കാൻ സഹായിക്കാൻ വിശ്വാസത്തിൽ ബലവാന്മാരോട് ശ്ലീഹ ആവശ്യപ്പെടുകയാണ്. ഒറ്റയടിക്ക് വീർത്താൽ പൊട്ടിപ്പോകും, ചിലർക്ക് പതിയെ മാത്രമേ വീർക്കാനാവൂ. ഇന്നലെ നാം കണ്ടതുപോലെ എക്സ്പാൻഷൻ, അനിയന്ത്രിതമായ എക്സ്പാൻഷൻ വിസ്ഫോടനമാകും, എക്സ്പ്ലോഷൻ, അതുമല്ലെങ്കിൽ ഇടിഞ്ഞു വീഴ്ചയുമാകും, ഇംപ്ലോഷൻ. അതുകൊണ്ട് വിശ്വാസി സ്വയമേവയും മറ്റുള്ളവരോടും ദീർഘക്ഷമ കാണിക്കാൻ ശ്ലീഹ ആവശ്യപ്പെടുകയാണ്. വിശ്വാസത്തിൽ വരുന്ന ബലക്ഷയങ്ങളെ തകർച്ചകളായി കാണേണ്ട ആവശ്യമില്ല, പകരം അത് നമ്മിൽ ദൈവശരണം വർദ്ധിപ്പിക്കാനുള്ള ക്ഷണങ്ങളായി കണ്ടാൽ മതി. ഇതേ കാര്യം ചർച്ച ചെയ്യുമ്പോൾ റോമർ 4:19 ശ്ലീഹ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് തരയോ, ശരണപ്പെടുക. അബ്രാഹം തന്റെ വിശ്വാസ പരീക്ഷണങ്ങളിൽ പോലും ദൈവത്തിൽ ശരണപ്പെട്ടത് കുറിക്കാൻ തന്നെ. ദൈവത്തെ പിൻചെല്ലുന്നതിന്റെ യഥാർത്ഥ അർത്ഥവും വ്യാപ്തിയും ഇംപ്ലിക്കേഷൻസ് എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു സാവകാശമായി മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇന്നലെ നാം അത് ധ്യാനിക്കുകയായിരുന്നല്ലോ. നമ്മുടെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും മാതൃക നാഥനാണ്. അതിനാൽ നാം ജീവിക്കുന്നതും മരിക്കുന്നതും ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിന് വേണ്ടി മാത്രമാണ്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിലുടനീളം നാം ക്രിസ്തുവിനെ പോലെയായിത്തീരുന്നു. പാപത്തിന് മരിച്ചവനായിക്കൊണ്ട് നാഥൻ മരണത്തിൻ്റെ മാതൃക നമുക്ക് കാണിച്ചു തരുന്നു. ഉയർത്തവനായിക്കൊണ്ട് ജീവന്റെ മാതൃകയും ഒരിജൻ നിരീക്ഷിക്കുകയാണ്. ഇതേ കാര്യം പറയുമ്പോൾ 2 Corinthians 5:14 നമ്മോട് പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നുവെന്ന്. സ്നേഹമുള്ളിടത്ത് പഴിചാരലും ദ്രോഹവും ഉപജാപങ്ങളുമില്ല. ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ, നമ്മെ സ്വാഗതം ചെയ്തതുപോലെ, ബലഹീനതകളോ ബലമോ മാനിക്കാതെ പരസ്പരം സ്വാഗതം ചെയ്യാനാണ് ശ്ലീഹ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇന്ന് സുവിശേഷം Luke 15:1-10 ഭാഗത്തും നാം കാണുന്നുണ്ട് ഇതേ കാര്യം. നാഥൻ പാപികളെ സ്വീകരിച്ച് അവരോടൊപ്പം വിരുന്നിരിക്കുന്നു എന്ന് ഒരു മഹാവിശ്വാസി എന്ന് കരുതുന്നവൻ മുറുമുറുക്കുമ്പോൾ, സ്വീകരിക്കുക, പ്രോസ്ഡെക്കോമായി എന്ന വാക്ക് സാധാരണ ദൈവത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിനെയാണ് തിരുവചനത്തിൽ കുറിക്കുന്നത്. നമ്മിൽ ദൈവഭാവം പൂർണ്ണമായി ഉണരുവോളം നാഥൻ നമ്മുടെ കൂടെയിരിക്കുകയാണ്, നമ്മെ സ്വീകരിച്ചിരുത്തുകയാണ്, ഭക്ഷണം വിളമ്പുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഫ്രാൻസിസ് പാപ്പ നമ്മുടെ ഇക്കാലത്തെ അജപാലന രീതികളിൽ വരുത്തേണ്ട ഒരു മാറ്റത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ലോ ഓഫ് ഗ്രാജുവൽനെസ്സിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, ക്രമാനുഗതമായ ചിട്ടകളെക്കുറിച്ച്. മറ്റുള്ളവരിൽ നാം കാണാൻ ആഗ്രഹിക്കുന്ന നന്മ അവരിൽ കാണാത്തപ്പോൾ ആ നന്മയിലേക്ക് എത്തിപ്പെടാൻ നാം അവരുടെ ചെറു ചുവടുകളോടൊപ്പം വീഴ്ചകളോടൊപ്പം കൂടെ നടക്കണം. ക്ഷമയോടെ അബദ്ധസഞ്ചാരങ്ങളിൽ നിന്ന് നേർവഴി കാണിച്ചു കൊടുക്കണം. അതല്ലാതെ വിധിവാചകങ്ങൾ കൊണ്ട് ആർക്കും ആരും ഒരു ഗുണവും ചെയ്യുന്നില്ല, ദോഷം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്ന് കാണാതെ പോയ ആടിൻ്റെയും നാണയത്തിൻ്റെയും ഉപമകളിൽ ഇതുതന്നെയാണ് നാഥൻ പഠിപ്പിക്കുന്നത്. നഷ്ടപ്പെട്ടവരെ തേടിപ്പിടിച്ച് വീണ്ടെടുക്കുന്ന നാഥൻ സ്വർഗം തുള്ളിച്ചാടുകയാണ് ആ വീണ്ടെടുപ്പിൽ പാപി തിരിച്ചു വരുമ്പോൾ, അല്ലാതെ മുറുമുറുക്കുകയല്ല ചെയ്യുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, അക്കൗവോ എന്ന് നാഥൻ പറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗത്ത് ലൂക്കാ 14:35 തുടർന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ചുങ്കക്കാരും പാപികളും അപ്രകാരം അവനെ കേൾക്കാൻ അക്കൗവോ അടുത്തെത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനം തുടങ്ങുകയാണ് ലൂക്കാ 15:1. അതേസമയം മറ്റു ചിലരാകട്ടെ ദൈവത്തിനും സഹോദരനും നേരെ ഹൃദയമടച്ചു കളയുന്നു. ഇന്ന് റോമർ 14 ശ്ലീഹ ഈ മുന്നറിയിപ്പ് തരുന്നുണ്ട്, എല്ലാവരും സഹോദരരാണ്, തുല്യരാണ്, ദൈവനീതിയുടെ മുൻപിൽ ഒരുപോലെ നിൽക്കേണ്ടവരുമാണ്. വിലയും മതിപ്പും ദൈവത്തിന് മാത്രമേ അറിയൂ. നമ്മുടെ ഹൃദയങ്ങളെ അവൻ തൻ്റെ ശക്തമായ പ്രകാശത്തിൽ പരിശോധിക്കുകയാണ്. 1 കൊരിന്ത്യർ 4:5. ഇന്ന് സങ്കീർത്തനം 27 ഈ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നു, കർത്താവെ അങ്ങാണ് എൻ്റെ പ്രകാശവും രക്ഷയും. രക്ഷയിലേക്ക് നടക്കാൻ നമുക്ക് പ്രകാശം അത്യാവശ്യമാണ്. മറഞ്ഞിരിക്കുന്ന കുൽസിത പ്രവൃത്തികളും മത്സരബുദ്ധിയുമല്ല. ദൈവമെന്ന പ്രകാശത്തിൽ മാത്രമേ രക്ഷയുടെ വഴികൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. ഭയപ്പെടേണ്ട, ആശങ്ക വേണ്ട, ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സങ്കീർത്തനം അവസാനിക്കുകയാണ്. വിശ്വാസം കുഴഞ്ഞു പോകുമ്പോഴും തളരുമ്പോഴും തറയോ ശരണം ശക്തി പ്രാപിക്കട്ടെ. റോമർ 4:19 നാം കണ്ടതുപോലെ ക്ഷമയോടെ കാത്തിരിക്കാനാകട്ടെ. റോമർ 14 നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ സുവിശേഷവും ഇതുതന്നെ നമ്മോട് പറയുന്നുണ്ട്. ദൈവത്തിനായുള്ള അദമ്യമായ ദാഹം കുറിച്ചുകൊണ്ട് ഇന്ന് സങ്കീർത്തകൻ പാടും പോലെ നമുക്കും പ്രാർത്ഥിക്കാനാകട്ടെ. ഒരു കാര്യം മാത്രമേ കർത്താവെ, ഒരു കാര്യം മാത്രമേ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നുള്ളൂ, അങ്ങയുടെ ഭവനത്തിൽ വസിക്കാൻ മാത്രം. അവിടെ നമ്മൾ ദൈവത്തിൻ്റെ തെളിക്കൺ മുനയിലാണെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹക്കണ്ണും അവിടെ തെറ്റുന്നില്ലല്ലോ.